ഹലോ, എല്ലാ വർഷവും ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അന്ന് ഫാദേഴ്സ് ഡേ ആണ്. അച്ഛനെ ഓർക്കാൻ ഇങ്ങനെ പ്രത്യേക ഒരു ദിവസത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് പലർക്കും തോന്നാം. എന്നാൽ മക്കൾ ജനിച്ച അന്ന് മുതൽ ചോര നീരാക്കി ഒരു ആയുസിന്റെ മുക്കാൽ ഭാഗവും മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അച്ഛന്മാർക്കും വേണ്ടിയ ഒരു ദിവസം. അച്ഛൻ എന്ന തണൽമരത്തിന് മനസ്സിൽ സ്നേഹം കൊണ്ടൊരു ആദരം നൽകിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഫാദേഴ്സ് ഡേ സമ്മാനം. അച്ഛൻ പലപ്പോഴും കർക്കശക്കാരനായിരിക്കാം, സ്നേഹവും കരുതലും ഒക്കെ ഉള്ളിൽ നിറച്ച് ജീവിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷെ എങ്കിലും അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞാൽ പോലും വിഷമം വരാത്ത നമ്മൾ അച്ഛൻ ചിലപ്പോൾ ചെറുതായി ഒന്ന് ദേഷ്യപ്പെട്ടാൽ പോലും തകർന്നു പോയേക്കാം. മക്കൾ ജനിച്ചാൽ പിന്നെ അച്ഛന്റെ സ്വപ്നങ്ങളൊക്കെയും മക്കളിലാണ്. പിന്നീട് ആ ശരീരത്തിൽ നിന്ന് പൊടിയുന്ന ഓരോ തുള്ളി വിയർപ്പിന്റെ ഫലം അനുഭവിക്കുന്നതും മക്കളാണ്. അച്ഛൻ കരയുന്നത് നമ്മൾ ആരും അധികം കണ്ടിട്ടുണ്ടാവില്ല. അത് ഉള്ളിൽ സങ്കടമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഒന്ന് പൊട്ടിക്കരയാൻ പോലും അച്ഛൻ എന്ന പദവിക്ക് കഴിയാറില്ല. കണ്ണുനീർ